ഷാപ്പിൽ നിന്നും ഹോട്ടലിൽ നിന്നും കിട്ടുന്ന നല്ല ബ്രൗൺ കളർ മൊരിഞ്ഞ കൊഴുവ അല്ലെങ്കിൽ നത്തോലി ഫ്രൈ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. മുള്ളൊന്നും കളയാതെ ഇങ്ങനെ ഓരോന്നെടുത്ത് കറുമുറാന്ന് കടിച്ച് തിന്നാൻ അടിപൊളിയല്ലേ? നമസ്കാരം, ഞാൻ ജീന. എല്ലാവർക്കും ആത്മതന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല മുരുമുരാന്ന് മൊരിഞ്ഞ് കറുമുറാന്ന് കഴിക്കാൻ പറ്റിയ കൊഴുവ അല്ലെങ്കിൽ നത്തോലി ഫ്രൈ ആണ്. ആദ്യം മീൻ നല്ലോണം വൃത്തിയാക്കി എടുക്കുക. എന്നിട്ടൊരു ബൗളിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഫിഷ് മസാല, 1/2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ നാരങ്ങാനീര്, ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി 1/2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. അതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് പാത്രം നന്നായിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കണം. കുറഞ്ഞത് 1 മണിക്കൂർ അല്ലെങ്കിൽ 1 രാത്രി വെക്കണം. മീനിൽ നല്ലോണം മസാലയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം ഒരു ചീനച്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുക. ഇവിടെ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എണ്ണ നല്ലോണം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് മീനിട്ട് കൊടുക്കാം. എന്നിട്ട് മീൻ നല്ലോണം മൊരിയുന്നത് വരെ വറുക്കുക. പകുതി സമയം കഴിയുമ്പോഴേക്കും ഒരു ചതച്ച വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഫ്രൈ ചെയ്തത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള മീനും കൂടി വറുത്തെടുക്കുക. അപ്പോൾ നമ്മുടെ കറുമുറ കൊഴുവ അല്ലെങ്കിൽ നത്തോലി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടും. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.